ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പം ക്വാണ്ടിറ്റി സർവേയുടെ ലെക്ചർ 7 നമ്മൾ കിടക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് ഏതാണ്, മൊഡ്യൂൾ 2 സെൻഡർ ലൈൻ മെത്തേഡ് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ആണ് അല്ലേ. ഒരു ബിൽഡിങ്ങിൻ്റെ എസ്റ്റിമേഷൻ കണ്ടുപിടിക്കാനുള്ളത് പ്രോബ്ലംസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സെയിം ടൈപ്പ് പ്രോബ്ലം തന്നെയാണ് ചെയ്യുന്നത്. ഇത് സെയിം ടൈപ്പ് കുറേ നമ്പേഴ്സ് ഓഫ് പ്രോബ്ലം എന്താണ് ചെയ്യിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ പ്രോബ്ലം ഓരോന്നും ചെയ്താൽ തന്നെ ഇതിൻ്റെ കാൽക്കുലേഷൻ മെത്തേഡ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഓ ഇത് എനിക്ക് മനസ്സിലായി എന്ന് വിചാരിച്ചത് വിടരുത്. കാരണം സെയിം ടൈപ്പ് അല്ലേ ചെയ്യുന്നതെന്ന് വിചാരിച്ച് വിടരുത്. ഓരോന്നും നിങ്ങൾ നോട്ട്ബുക്കിനകത്ത് വർക്കൗട്ട് ചെയ്ത് തന്നെ നോക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാമിൻ്റെ ടൈമിൽ അത് കൺഫ്യൂഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾ അത്രയും പ്രോബ്ലംസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയായിരിക്കും നിങ്ങൾക്ക് ക്വാണ്ടിറ്റി സർവേ 2 എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് സെമിസ്റ്ററിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പം ഞാൻ ക്ലാസ് ചെയ്യുന്ന എല്ലാ പ്രോബ്ലംസും നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട്ബുക്കിനകത്ത് ടേബിളാർ കോളം വരച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു പ്രോബ്ലത്തിലൂടെ കിടക്കാം. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്, പ്രിപ്പയർ എ ഡീറ്റെയിൽഡ് എസ്റ്റിമേറ്റ് ഫോർ എ ബിൽഡിംഗ് ഷോൺ ഇൻ ഫിഗർ. ഇവിടെ എന്ത് തന്നിട്ടുണ്ട്, ഒരു പ്ലാനും തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിലുള്ള സെക്ഷൻ മാത്രമാണ് ഞാൻ തന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ജസ്റ്റ് ആവശ്യമുള്ള ഡീറ്റെയിൽസ് വരുന്ന സെക്ഷൻ മാത്രമാണുള്ളത്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയുണ്ട്, 2 ബെഡുണ്ട്, സീറ്റ് ഔട്ട് ഉണ്ട്, ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, ഇതൊരു വീടുണ്ട്. ഓക്കെ, ഒരു ടോയ്ലറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ ഒരു ജസ്റ്റ് ടോയ്ലറ്റിന് മുന്നിലുള്ള ഒരു വാഷ് ഏരിയ പോലത്തെ ഏരിയ ആണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഡയമെൻഷൻസ് ഒക്കെ നോട്ട് ചെയ്യാം. കിച്ചൺ ആണ്, സോറി, ഹാള്, സീറ്റ് ഔട്ട്, ഓരോന്നിൻ്റെ ഡയമെൻഷൻ നോക്കുക. പിന്നെ ഈ W1 W2 അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വരുന്ന സ്ലൈഡിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം. പിന്നെ ഇവിടെ എന്തുണ്ട്, PCC ഉണ്ട്, പ്ലിന്ത് ഉണ്ട്, വാളുണ്ട്, ഫൗണ്ടേഷൻ ഉണ്ട്, പിന്നെന്താ കാൻലീവർ ആയിട്ട് ഇവിടെ കൊടുത്ത എന്താണ് നമ്മളെ സൺഷെയ്ഡിൻ്റെ ഇവിടെ എന്താണ്ട് ലിൻഡലുണ്ട്. പിന്നെ റൂഫ് 12 mm തിക്കാണ്, അത് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പാരപെറ്റ് വാളിൻ്റെ ഹൈറ്റ്, തിക്നെസ്, എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോ ക്വാണ്ടിറ്റി എടുക്കുമ്പം അത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് പോവാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് സെൻറ്റർ ലൈൻ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പോവാണ്. നമുക്കറിയാം നമ്മൾ നേരത്തെ ചെയ്തിരുന്നത് എന്തായിരുന്നു, ആദ്യം നമ്മൾ മെയിൻ വാൾസിൻ്റെ, അതായത് ഓൾ റൗണ്ട് ഉള്ള വാൾസിൻ്റെ ആദ്യം കണ്ടുപിടിക്കും, പിന്നെ നമ്മൾ ക്രോസ് വാൾസിൻ്റെ സെൻറ്റർ ലൈൻ ആയിരുന്നു കണ്ടുപിടിച്ചത്. ഇപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇപ്പം നമുക്ക് ഇവിടെ എലോങ് വിഡ്ത്ത്, ഇത് എലോങ് ലെങ്ത് ആണെന്ന് വിചാരിച്ചോ. ഇപ്പം മെയിൻ വാൾസിൻ്റെ നമ്മൾ ഇപ്പം ഇവിടെ 4 + 5 എത്ര വരും, 9 വന്ന്. ഇനി നമുക്കറിയാം സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ് ആണ്. ഇതിൻ്റെ ഇത് വാളിൻ്റെ തിക്നെസ് 0.2 ആണ്. അപ്പം 9.2 ആണ് ഇന്നർ ഡിസ്റ്റൻസ്, പ്ലസ് 0.1 ഇതിൻ്റെ സെൻറ്ററിലോട്ട്, പ്ലസ് 0.1, അപ്പോൾ എത്ര വന്നു, 9.4. അപ്പോൾ ഇതേ പ്ലസ് ഇത് എത്ര വന്നു, 9.4. ഇനി നമ്മൾ അലോങ് ദിസ് സൈഡ് അത് എത്ര വരും, 4 + 0.2 4.2 4.2 + 2 6.2 6.2 + 0.2 എത്ര വരും 6.4 6.4 + 2 എത്ര വന്നു, 8.4 പ്ലസ് ഇവിടെ ഒരു 0.1, ഇവിടെ ഒരു 0.1. അപ്പം നമുക്ക് എന്ത് കിട്ടി, 8.6 എന്നാണ് കിട്ടി. ഇനി നമുക്കറിയാം 8.6 എന്ന് പറയുന്നത് ഈ സൈഡിലും ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പം എന്തുവരും, 8.6 പ്ലസ് ഈ സൈഡിലത്തേക്ക് നമുക്ക് കിട്ടിയ സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ് 9.4 × 2 ഉണ്ടല്ലോ, ഈ സൈഡിലും ഉണ്ട്, ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്, അതുപോലെ തന്നെ ഈ സൈഡിലും ഉണ്ട്, ഇവിടെയും ഉണ്ട്. അപ്പം നമുക്ക് മെയിൻ വാൾസിൻ്റെ എത്ര കിട്ടി, 36 കിട്ടി. ഇനി നമുക്ക് ക്രോസ് വാൾസിൻ്റെ കണ്ടുപിടിക്കാണ്ട്, ക്രോസ് വാൾസിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എടുക്കാം. ഇത് നമുക്കറിയാം 8.6 ആണ്. അപ്പോൾ 8.6 1, അതാണ് 1 × 8.6, 8.6 കിട്ടി. ഇനി നെക്സ്റ്റ് നമുക്കറിയാം ഇവിടെ ഒരു ക്രോസ് വാൾ ഉണ്ട്, ആ ക്രോസ് വാൾ എന്ന് പറയുന്നത് എന്തായിരിക്കും, 5 + 0.1 + 0.1 5.2, അങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട്, 2 എണ്ണം ഉണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഈ ഇവിടെ ഉണ്ട് 1 2, അതെന്താ, 4 + 0.1 + 0.1 4.2 × 2, അത് 8.4 കിട്ടി. നെക്സ്റ്റ് നമുക്ക് ഇവിടെയാണുള്ളത് ഒരു ക്രോസ് വാൾ, അത് എത്രയാണുള്ളത്, 2 ആയിരുന്നു ഈ ക്ലിയർ ഡയമെൻഷൻ, അപ്പം 2.1 + 0.1, ദാറ്റ് ഇസ് 2.2 മീറ്റർ എന്ന് കിട്ടി. ഇനി നമുക്ക് ടോട്ടൽ സെൻറ്റർ ലൈൻ ലെങ്ത് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടെ ആഡ് ചെയ്യണം. അതായത് 36 + 8.6 10.4 8.4 2.2 എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും, 65.6 എന്ന് പറഞ്ഞ് കിട്ടും. ഇനി നമുക്ക് നോക്കേണ്ടത്
ഇവിടെ ഉള്ള നമ്പർ ഓഫ് ജംഗ്ഷൻസ് ആണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്, എത്ര നമ്പർ ഓഫ് ജംഗ്ഷൻസ് ഉണ്ടായിരിക്കണം. നിങ്ങളോട് ലാസ്റ്റ് ക്ലാസ്സിൽ പറയാത്തൊരു കാര്യം ഉണ്ടായിരുന്നു, അതായത് ഇവിടെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഒരു ജംഗ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ടി ഷേപ്പിലാണ്, ഇവിടെ ഒരു ഈ ജംഗ്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു ടി ഷേപ്പിലാണ്, ഇതൊരു ടി ഷേപ്പിലാണ്, ഇവിടെയും ഒരു ടി ഷേപ്പാണ്, ഇവിടെ ഇതെന്താ ഒരു ടി ഷേപ്പ് അല്ലേ. ഇങ്ങനെ നമ്മൾ വരച്ച ഇതൊരു ഇങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു ടി ഷേപ്പ്, അതുപോലെ തന്നെ ഇവിടെ എന്താണ് ഒരു ടി ഷേപ്പ്, ഇവിടെ എടുത്തിട്ടുണ്ട് ഇതൊരു ടി ഷേപ്പ്, ഇവിടെ ഒരു ടി ഷേപ്പ്, അങ്ങനെ എല്ലാം ഇതിലൊക്കെ വരുന്നത് എന്താണ് എല്ലാം ടി ഷേപ്പാണ്. ഇൻ കേസ് നമുക്ക് ഇങ്ങനെ ഒരു ക്രോസ് ക്രോസ് ആയിട്ട്, അതായത് ഇവിടെ ഒരു വാള് വന്ന് ഇപ്പുറത്തെ രണ്ട് സൈഡിലും അറ്റ് ഒരേ പോയിന്റിൽ ഇപ്പുറത്തും ഇപ്പുറത്തും വാള് വന്ന് ഈ സൈഡിലും ഈ സൈഡിലും, അതായത് ഒരു ക്രോസ് ഷേപ്പിൽ വാള് വന്നിട്ടുണ്ടെങ്കിൽ കാൽക്കുലേഷനിൽ വ്യത്യാസം ഉണ്ടാവും. ഞാൻ നമ്മൾ ഇതേപോലെയാണെന്ന് വിചാരിക്കരുത്, അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് വേറെ തന്നെ ചെയ്യാം. ഇവിടെയൊക്കെ നമ്മൾ ചെയ്യുന്ന എന്താണ് ടി ജംഗ്ഷൻസിൻ്റെ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്, ഓക്കെ, ടീൻ്റെ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ക്രോസ് വാളിൽ വന്നാൽ എങ്ങനെയാണെന്ന് നമുക്കത് വേറൊരു പ്രോബ്ലത്തിൽ തന്നെ ചെയ്യാം, അല്ലാതെ ആരും ക്രോസ് വാൾ വരുമ്പോൾ ഇതേ മെത്തേഡാണെന്ന് വിചാരിക്കരുത്, അതിൽ ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ കണ്ടുപിടിക്കാൻ എന്താണ് ടോട്ടൽ എത്ര ജംഗ്ഷൻസ് ഉണ്ടെന്ന് നോക്കണം, അതായത് നമ്പർ ഓഫ് ജംഗ്ഷൻസ് നമ്മൾ കണ്ടുപിടിക്കണം. നമുക്കറിയാം ഈ ഔട്ടറിലെ സാധനം നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഔട്ടർ വാൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ജംഗ്ഷൻ വൺ, ഇവിടെ ഒരു ജംഗ്ഷൻ ടു, ഇത് ത്രീ, ഇവിടെ എത്രയുണ്ട്, ഫോർ, ഫൈവ്, സിക്സ്, സെവൻ, എയ്റ്റ്, നയൻ, ടെൻ, ഇലവൻ, ട്വൽവ്. അപ്പോൾ ടോട്ടൽ എത്ര ടി ജംഗ്ഷൻസ് ഉണ്ട്, നമുക്കറിയാം ട്വൽവ് നമ്പേഴ്സ് ഓഫ് ജംഗ്ഷൻസ് ആണുള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ക്വാണ്ടിറ്റി ആയിട്ട്, അതായത് എർത്ത് വർക്ക് എക്സ്കവേഷൻ, സോറി എർത്ത് വർക്ക് എക്സ്കവേഷൻ, പിന്നെ നമ്മൾ പി സി സി ഫൗണ്ടേഷൻ, അങ്ങനെ നമ്മൾ ഓരോ ക്വാണ്ടിറ്റി നമ്മൾ ചെയ്യണം. ഞാൻ എല്ലാം ചെയ്യുന്നില്ല, പകുതി ഞാൻ ചെയ്യും, ബാക്കി നിങ്ങൾ തനിയെ ചെയ്തിട്ട് നിങ്ങൾ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ട് എനിക്ക് ഗൂഗിൾ ക്ലാസ് റൂമിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഞാൻ ചെയ്യാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഇത് നിങ്ങൾ തന്നെ ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അതായത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടാത്തത് എവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യണം, അതുകൊണ്ടാണ് പകുതി ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഫുൾ പ്രോബ്ലം ഞാൻ ക്ലാസ്സിൽ ഓൾറെഡി ചെയ്യിപ്പിച്ചതാണ്, സെയിം ടൈപ്പ് തന്നെയാണ്, നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണം ബാക്കിയുള്ളതും കൂടെ ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ക്വാണ്ടിറ്റി എസ്റ്റിമേഷനിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എർത്ത് വർക്കിൻ്റെ എക്സ്കവേഷൻ ആണ്. അപ്പം നമ്മൾ ടോട്ടൽ സെൻറ്റർ ലൈൻ ലെങ്ത് നമ്മൾ 65.6 എന്ന് പറഞ്ഞ് കാൽക്കുലേറ്റ് ചെയ്തു. ഇനി ടോട്ടൽ നമ്പർ ഓഫ് ജംഗ്ഷൻസ് നമുക്കറിയാം 12 ആണെന്ന്. ഇനി ഇതിൽ വിഡ്ത്ത് എന്ന് പറയുന്നത് 0.8 ആണ്, അതായത് വിഡ്ത്ത് ഓഫ് പി സി സി, അതേ പി സി സിൻ്റെ അതേ വിഡ്ത്തിലായിരിക്കുമല്ലോ നമ്മൾ എന്തും കൂടെ ചെയ്യേണ്ടത്, എർത്ത് വർക്ക് എക്സ്കവേഷൻ ചെയ്യേണ്ട പി സി സിൻ്റെ അതേ വിഡ്ത്തിലായിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഫിഗറിൽ ഞാൻ തന്നിട്ടില്ല, അത് എന്നോട് വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ 0.8 ആയിട്ട് എടുത്താൽ മതി, 0.8. ഇനി 65.6 മൈനസ് എന്ത് ചെയ്യണം, നമ്പർ ഓഫ് ജംഗ്ഷൻസ് ഇൻറ്റു വിഡ്ത്ത് ഓഫ് ദാറ്റ് പാർട്ടിക്കുലർ ഐറ്റം ബൈ 2. അപ്പോൾ നിങ്ങൾക്ക് 60.8 എന്നുള്ള സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ് കിട്ടി. ഇനി നിങ്ങൾക്കറിയാം ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 0.8 ആണ്. ഇനി ഡെപ്ത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, 60 പ്ലസ് ഇതിൻ്റെ തിക്നെസ്, അതായത് ഇത് 15 സെൻറ്റിമീറ്റർ തിക്നെസ് ആണ്, ഇവിടെയാണ് നമ്മുടെ ഗ്രൗണ്ട് ലെവൽ വരുന്നത്. ഓക്കെ, അപ്പോൾ എത്രയായിരിക്കും, 60 പ്ലസ് 15 എത്രയായിരിക്കും, 75. അപ്പോൾ 0.75 ആണ് ടോട്ടൽ ഡെപ്ത് എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി ഇപ്പോൾ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് എന്തായിരിക്കും, ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത് ഇൻറ്റു ഹൈറ്റ് അല്ലെങ്കിൽ ഡെപ്ത്. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കിട്ടി. ഇനി നമുക്ക് അടുത്ത എന്താണ്, പി സി സിൻ്റെ ക്വാണ്ടിറ്റി കണ്ടുപിടിക്കണം. ഓക്കെ, അത് നമുക്ക് ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്, പി സി സിൻ്റെ ആണ്, പി സി സിൻ്റെ വിടുത്ത് നമുക്കറിയാം ഓൾറെഡി 0.8 ആണ്, പിന്നെ തിക്നെസ് 0.15, സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട് 60.8. നമ്മൾ ഓൾറെഡി ചെയ്ത് കണ്ടുപിടിച്ചത് തന്നെയാണ്, കാരണം എന്താ ഇവിടെ വിഡ്ത്ത് ഓഫ് പെർട്ടിക്കുലർ ഐറ്റം ചേഞ്ച് ചെയ്യുന്നില്ല, അപ്പോൾ നമ്മുടെ സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസും ചേഞ്ച് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ പി സി സിയിൽ വേറെ ഒന്നുമില്ലല്ലോ, ലെങ്ത് ഇൻറ്റു വിഡ്ത്ത് ഇൻറ്റു തിക്നെസ് ചെയ്യുമ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കിട്ടും, അത് 7.296 എന്ന് കിട്ടും. ഓക്കെ, ഇവിടെ സീരിയൽ നമ്പർ 2 ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് RR മേസൺറി ആണ്, അതായത് റാൻഡം നമ്പർ ഫോർ ഫൗണ്ടേഷനും ബേസ്മെൻറ്റും ഉണ്ട്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് ഫൗണ്ടേഷൻ 0.6 by 0.6 ആണ്, ബേസ്മെൻറ്റ് തന്നിരിക്കുന്നത് 0.4 വിഡ്ത്തും 0.45 ഡെപ്തും ആണ്. അപ്പം ഈ കോളത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് ഡൗട്ട് എന്ന് പറയുന്നത്
center to center distance kandupidikkanana and namukaryam total center to center distance nammal already kandupidichu 65.6 aanu minus ethra number of junctions inde 12 number of junctions width of this particular item adayathu foundation il verna rr inde width nu parayna 0.6 aanu adhe by 2 cheya appo namukku 62 kittum adayirikku ivadte center to center distance. Okay, ini next nu parayna basement il ullathu basement il parayna total center to center distance minus 12 into പാർട്ടിക്കുലർ ഐറ്റത്തിന് വിടുത്ത് എത്രയാണ് 0.4 ഡിവൈഡ് ബൈ 2 ചെയ്യുമ്പോൾ നമുക്ക് 63.2 കിട്ടി. നമുക്ക് ലെങ്ത്ത് വിടുത്ത് ഹൈറ്റ് കിട്ടിയിട്ടുണ്ട്. ക്വാണ്ടിറ്റി കണ്ടുപിടിക്കുക എങ്ങനെയാണ്? ലെങ്ത് ഇൻറ്റു വിടുത്ത് ഇൻറ്റു ഹൈറ്റ്. അത് നമുക്ക് ക്വാണ്ടിറ്റി കിട്ടി. ഓക്കെ, ഇനി അടുത്ത ഡി പി സി ആണ്. ഡി പി സിൻ്റെ വിടുത്ത് 0.4 ആണ്. നമുക്കറിയാം ഡി പി സി നമ്മൾ സ്ക്വയർ മീറ്റർ മീറ്റർ സ്ക്വയറിൽ മാത്രമേ ക്വാണ്ടിറ്റി എടുക്കുള്ളൂ. ലെങ്ത്ത് നമുക്കറിയാം പോയിന്റ് അതായത് 63.5 മൈനസ് എന്ത് ചെയ്യണം 12 ഇൻറ്റു 0.4/2. അപ്പോൾ ചെയ്യുമ്പോൾ നമുക്കെന്ത് കിട്ടും? ലെങ്ത്ത് സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ് ഓഫ് ഡി പി സി കിട്ടും. അതേ ഇൻറ്റു വിഡ്ത്ത് ചെയ്താൽ മതി നമുക്ക് ക്വാണ്ടിറ്റി കിട്ടും. ഡി പി സി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, സ്ക്വയർ മീറ്ററിൽ മാത്രമേ ഡി പി സി നമ്മൾ ചെയ്യാറുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് എർത്ത് ഫില്ലിങ് ഇൻ ബേസ്മെൻ്റ് ആണ്. നമ്മൾ എത്രമാത്രം എർത്ത് ഫില്ല് ചെയ്യണം നോക്കണം. ഓക്കെ, നമ്മളെ ബേസ്മെൻറ്റിൻ്റെ വിഡ്ത്ത് നമുക്ക് എത്രയാണ് അല്ലെ ഡെപ്ത്ത് നമ്മൾ തന്നിരിക്കുന്നത് എത്രയാണെന്ന് നമുക്കറിയാം. ഇനി നിങ്ങൾ എത്രമാത്രം ഹൈറ്റിൽ ഫില്ല് ചെയ്യണം നോക്കണം. അതിനായി നിങ്ങൾക്ക് ലെങ്ത്തും വിഡ്ത്തും ഡെപ്തും കണ്ടുപിടിക്കണം. ഇനി ഇതിൽ ലെങ്ത്ത് എന്ന് പറയുമ്പോൾ 4 നിങ്ങൾക്കറിയാം ഫോർ പോയിന്റ് 2 ആണ് സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ്. ഇനി എത്രയായിരുന്നു ഇതിൻ്റെ ബേസ്മെൻറ്റിൻ്റെ അതായത് പ്ലിന്തിൻ്റെ ലെവലിൽ വരുന്ന തിക്നെസ് എന്ന് പറയുന്നത് വിഡ്ത്ത് എന്ന് പറയുന്നത് 0.4 ആണ്. അപ്പം 4.2 മൈനസ് 0.4 ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 3.8 കിട്ടും. ഓക്കെ, ഇനി അതായത് ഫോർ സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ് 4 കേസിൽ 4.2, ഇനി ഇതിൻ്റെ കേസിലാണെങ്കിൽ എന്ത് വരും? 5.2. അതുപോലെ ഇവിടെയാണെങ്കിൽ ഇപ്പം 2.2. അങ്ങനെ ഓരോന്നിൻ്റെയും അതായത് ക്ലിയർ ഡയമെൻഷൻ പ്ലസ് 0.2 ചെയ്താൽ മതി. ഇപ്പോൾ 5 ആണെങ്കിൽ ഇവിടെ 5.2. ഫസ്റ്റത്തെ ഇപ്പോൾ ബെഡ് 1 എന്നല്ലേ കൊടുത്തത്. അപ്പോൾ ഈ പോർഷൻ അതെന്ന് പറഞ്ഞാൽ 4.2 ആയിരിക്കും. അതിൽ നിന്നാണ് 0.4 മൈനസ് ചെയ്യേണ്ടത്. ഇനി അടുത്ത കിച്ചണിൻ്റെ എടുക്കുകയാണെങ്കിലോ കിച്ചണിൻ്റെ 5.2 ആണ് വരിക. അപ്പോൾ 5.2 മൈനസ് 0.4 ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും? 4.8 കിട്ടും. അതുപോലെ ഹോളിൻ്റെ എടുക്കുകയാണെങ്കിൽ അത് 5.2 ആണ്. 5.2 മൈനസ് 0.4 ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 4.8 കിട്ടും. സിറ്റ് ഔട്ടും സെയിം ആണ്, 5 ആയതുകൊണ്ട് 5.2 വരും. അത് മൈനസ് 0.4 ചെയ്യുമ്പോൾ എന്ത് വരും? 5.4 മൈനസ് 0.4 വരുമ്പോൾ 4.8 കിട്ടും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ടോയ്ലറ്റ്. ടോയ്ലറ്റ് എത്രയുണ്ട്? 2.2 മൈനസ് 0.4 ചെയ്യുമ്പോൾ 1.8 കിട്ടും. പാസേജ് എന്ന് പറയുന്നത് ഇതാണ്, അതും എന്താണ്? 2.2 മൈനസ് 0.4 ചെയ്യുമ്പോൾ 1.8 കിട്ടും. ഇനി ബെഡ്, ഈ സെക്കൻഡ് ബെഡ് എന്ന് പറയുന്നത് 4.2 മൈനസ് 0.4 ചെയ്യുമ്പോൾ 3.8 കിട്ടും. ഓക്കെ, ജസ്റ്റ് എല്ലാത്തിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വിഡ്ത്തും ഡെപ്തും കണ്ടുപിടിക്കാമല്ലോ. സെയിം മെത്തേഡാണ് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിലൊക്കെ ചെയ്തത്. പിന്നെ നമുക്ക് ക്വാണ്ടിറ്റി കിട്ടണമെങ്കിൽ എന്താണ്? ലെങ്ത്തിൻ്റെ വിഡ്ത്തിൻ്റെ ഹൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ബ്രിക്ക് വർക്ക് ഇൻ സിമെൻറ്റ് മോർട്ടർ ഫോർ സൂപ്പർ സ്ട്രക്ചർ ചെയ്യണം. അതിലെന്തൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടി വരും? വാള്, പാരപ്പറ്റ് വാള്, ഇത് എന്താണ് നമ്മൾ വാളിൻ്റെ കേസിൽ നമുക്ക് ചെയ്യാനുള്ളത്, ബ്രിക്ക് വർക്കിൽ കണ്ടുപിടിക്കാനുള്ളത്. ഇനി നമ്മൾ അതിൽ നിന്ന് എന്തൊക്കെ ഡിഡക്റ്റ് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡോർസിൻ്റെ ഡയമെൻഷൻസ് അതായത് അത്രയും പോർഷൻ അത്രയും വാള് നമ്മൾ ഡിഡക്റ്റ് ചെയ്യണം. അതെന്തൊക്കെയായിരുന്നു? ഡോർസ് DD1 പിന്നെ WW1 W2 ഉണ്ട്. പിന്നെ നമ്മൾ ബ്രിക്ക് വർക്കിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? ലിൻഡൽസ് ആണ്. ഇപ്പം ലിൻഡൽസിൻ്റെ ഡയമെൻഷൻ എടുക്കുക, എന്നിട്ട് അത് ഡിഡക്റ്റ് ചെയ്യാം. നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നു RCC വർക്കാണ്. RCC വർക്ക് എന്തൊക്കെ വരും? ലിൻഡലുണ്ട്, സൺഷെയ്ഡ് ഉണ്ട്, റൂഫ് സ്ലാബ് ഉണ്ട്. അതിൽ റൂഫ് സ്ലാബിൻ്റെ തിക്നെസ് ഒക്കെ തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ അതിൻ്റെ ലെങ്ത്ത് കണ്ടുപിടിക്കണം, തിക്നെസ് കണ്ടുപിടിക്കണം, വിഡ്ത്ത് കണ്ടുപിടിക്കണം. ഓക്കെ, പിന്നെ സൺഷെയ്ഡിൻ്റെ ടോട്ടൽ സെൻറ്റർ ടു സെൻറ്റർ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുക, തിക്നെസ് കണ്ടുപിടിക്കുക, അതുപോലെ തന്നെ ലിൻഡല്. ഇത് മൂന്നുമാണ് RCC വർക്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടവുക. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്ലാസ്റ്ററിംഗ് ആണ്. പ്ലാസ്റ്ററിംഗ് നിങ്ങൾക്കറിയാം ഇൻസൈഡ് വാളും ചെയ്യണം, ഔട്ട്സൈഡ് വാളും ചെയ്യണം. ഇൻസൈഡ് വാൾസിൽ നിങ്ങൾ എന്തെടുക്കണം? കിച്ചൺ, ബെഡ്, ഹോള്, സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഓരോന്നോരോന്ന് സബ് ഡിവൈഡ് ചെയ്തിട്ട് തന്നെ ചെയ്യണം. പിന്നെ ഔട്ട്സൈഡിൽ എന്തൊക്കെ വരും? പാരപ്പറ്റ് വാളുണ്ട്. പാരപ്പറ്റ് വാളിൽ തന്നെ ഇൻസൈഡും ഔട്ട്സൈഡും സെപ്പറേറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ ചെയ്യാനുള്ളത്
total eduthittulla or outside um kuda cheyanundum. Okay, next cheyanallad deductions aanu. Plastering il nirna deduction endakke irikkum? Doors d d1 w w1 w2 athrayum deduct cheya. Appo ningalku total plastering inde quantity kittum. Plastering inde quantity nammal endilayo edukkunnathu meter square laanu. Next nu parayunnathu endanu? Flooring aanu. Flooring um separate aayi cheyanam, adhaayathu kitchen, bed, hall, sit out. ഇത് നാലും സെപ്പറേറ്റ് എടുത്തിട്ട് തന്നെ ചെയ്യണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നിങ്ങൾ ചെയ്യാനുള്ളത്. അപ്പം ഈ നാല് ഐറ്റത്തിന്റെ ക്വാണ്ടിറ്റി നിങ്ങൾ തന്നെ ചെയ്തിട്ട് എനിക്ക് ഗൂഗിൾ ക്ലാസ് റൂമിൽ അപ്ലോഡ് ചെയ്യണം. ഇന്ന് തന്നെ ചെയ്യണം. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എന്തായാലും ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ തന്നെ ചെയ്താലേ ഇത് പഠിക്കുള്ളൂ. അതുകൊണ്ടാണ് ബാക്കി പോർഷൻ ഞാൻ ചെയ്യാത്തത്. ഓക്കെ.